ഇടതു മുന്നണിയെ കുഴച്ച ഒരു പ്രശ്നമാണ് ഈ സിൽവർ ലൈൻ എന്നുള്ളത്. സംസ്ഥാനത്താകെ സിൽവർ ലൈൻ ഒരു പ്രധാന പ്രചാരണ വിഷയമായിരുന്നു. ഇപ്പോൾ കല്ലിടൽ നിർത്തി, തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ കല്ലിടൽ നിർത്തിയെങ്കിൽ കൂടി ആ വിഷയത്തെ ഒരു പ്രചരണ ആയുധമായി ഇപ്പോഴും മണ്ഡലത്തിൽ കൊണ്ടുവരികയാണ് കേരയിൽ വിരുദ്ധ സമിതി. ഇന്നവർ എറണാകുളത്തെ കലക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി വിശദീകരണ യോഗങ്ങൾ സംഘടിപ്പിച്ചു. അങ്ങനെ തെരഞ്ഞെടുപ്പ്, തൃക്കാക്കരയിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് സിൽവർ ലൈനിൻ്റെ അതിൻ്റെ ഗുണദോഷങ്ങൾ വോട്ടർമാർക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കിയിരിക്കുകയാണ് കേരയിൽ വിരുദ്ധ സമിതി. സിൽവർ ലൈനിന്റെ തലവര മാറ്റുന്ന ഉരകല്ലായി തൃക്കാക്കര മാറുമ്പോഴാണ് കേരള വിരുദ്ധ സമിതി സർക്കാരിനെതിരെ പ്രചാരണം ശക്തമാക്കുന്നത്. കണ്ടിട്ടുള്ള സർവേ നിർത്തിയെങ്കിലും പദ്ധതി നിർത്തും വരെ സമരം തുടരുന്നതിന്റെ ഭാഗമായാണ് തൃക്കാക്കരയിലേക്കുള്ള സമരസമിതിയുടെ വരവ്. കേരളിന്റെ ദൂഷ്യവശങ്ങൾ എണ്ണിയെണ്ണി പറഞ്ഞാണ് LDFനെതിരായ പ്രചാരണം. ഇത് ചർച്ചയ്ക്ക് പോലും മുതിരാതെ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്ന വളരെ നിർഭാഗ്യകരമാണ്. ഇടതുപക്ഷം ഇത് പുനരാലോചിക്കുമെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇവർക്ക് ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ആർക്ക് വോട്ട് ചെയ്താലാണ് ഇവർ തോൽക്കുക എന്ന് തീരുമാനിക്കേണ്ടത് ഈ തൃക്കാക്കര മണ്ഡലത്തിലെ വോട്ടർമാരാണ്. അവരത് ചെയ്യും. കളക്ട്രേറ്റ് മാർച്ചിന് പിന്നാലെയാണ് കേരളത്തിനെതിരായ ദേശീയതലത്തിലെ പ്രധാന പ്രചാരകനായ അലോക് വർമ്മയെ ഓൺലൈനിൽ പങ്കെടുപ്പിച്ചുള്ള സംവാദവും. ഇടതിനെ തോൽപ്പിക്കാനുള്ള പ്രചാരണവുമായി ജനകീയ സമിതി ഇറങ്ങുന്നത് നേട്ടമാകുമെന്ന പ്രതീക്ഷയിലാണ് UDF ക്യാമ്പ്. വികസനം തടയാൻ കോൺഗ്രസ് BJP അവിശുദ്ധ കൂട്ടുകെട്ടെന്ന ആരോപണവുമായാണ് LDF ഇതിനെ നേരിടുന്നത്. പദ്ധതിക്കായി തൃക്കാക്കര മണ്ഡലത്തിൽ കുടിയൊഴിപ്പിക്കലില്ല എന്നുള്ളതാണ് CPMന്റെ ആത്മവിശ്വാസത്തിന് മറ്റൊരു കാരണം. കല്ലിടൽ നിർത്തിയെങ്കിൽ പോലും തൃക്കാക്കര മണ്ഡലത്തിൽ കേരയിൽ LDFന് തലവേദനയാകുമെന്ന് ഉറപ്പാണ്. കൊച്ചിയിൽ നിന്നും അശ്വനൊപ്പം പ്രിയ ഇളവള്ളിമഠം, ഏഷ്യാനെറ്റ് ന്യൂസ്.